ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളം ഏഴാമത്തെ അധ്യായം അറിഞ്ഞു കഴിക്കാം എന്ന് പറയുന്ന മലയാള പാഠത്തിലെ പ്രവർത്തനങ്ങളാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ ഈ ആഹാരവുമായി ബന്ധപ്പെട്ട പാഠങ്ങളാണ് ഓൺലൈൻ ക്ലാസ്സിൽ എടുത്തു വരുന്നത്. അതിലെ പ്രവർത്തനങ്ങളാണ് ടീച്ചർ നമ്മോട് പറയുന്നത്. ആഹാരം, ആഹാരത്തിൻ്റെ പ്രത്യേകതകൾ, ആരോഗ്യത്തിന് നല്ല ആഹാരം കഴിക്കേണ്ടതിൻ്റെ പ്രത്യേകതകൾ, ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിവിധ തരത്തിലുള്ള ആഹാരങ്ങളുടെ രുചികൾ, ആഹാരം പാകം ചെയ്യുന്ന വിധം, ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത്. ഇന്നും അതുമായി ബന്ധപ്പെട്ട ഏതാനും പ്രവർത്തനങ്ങൾ തന്നെയാണ് ക്ലാസ്സിൽ പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. ഇന്ന് നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഒരു കഥ പൂർത്തിയാക്കാനാണ് ആവശ്യമായ ചിഹ്നങ്ങൾ ചേർത്ത് കോഴിയമ്മയും കുറുക്കന്മാരും എന്ന് പറയുന്ന ഒരു കഥ പൂർത്തിയാക്കാനും, പിന്നെ ടെക്സ്റ്റ് പുസ്തകത്തിലെ ഒരു ഭാഗം വായിക്കാനുമാണ്. അതുപോലെ തന്നെ പാചകക്കുറിപ്പ്, ധാരാളം വിഭവങ്ങളുണ്ട്, ആ വിഭവങ്ങളുടെ പാചകക്കുറിപ്പ് തയ്യാറാക്കി പാചകക്കുറിപ്പ് ശേഖരത്തിൽ നമ്മൾ ഒട്ടിച്ചു വെക്കാനുമൊക്കെയാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഏതായാലും ആദ്യത്തെ പ്രവർത്തനം നോക്കാം. ആദ്യത്തെ പ്രവർത്തനം വായിച്ചു വളരാം എന്ന് പറയുന്ന ഈ പ്രവർത്തനമാണ്. പേജ് നമ്പർ 118-119 പ്രവർത്തനം. ഇതൊന്ന് വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ഉറക്കെ വായിക്കാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ കഥ ഒന്ന് വായിക്കാം. വായിച്ചു വളരാം, കൊതിയൂറും രുചികൾ. കൊതിയൂറും രുചികൾ. ആഹാരത്തെക്കുറിച്ച് ഓർത്തപ്പോഴേ നാക്കിൽ വെള്ളം ഊറിത്തുടങ്ങി അല്ലേ? നിറത്തിലും മണത്തിലും രുചിയിലും വ്യത്യാസമുള്ള എത്രയെത്ര പലഹാരങ്ങൾ! എന്തുകൊണ്ടാവും ഓരോന്നിനും ഓരോ സ്വാദ്? സ്വാദ് എന്ന് പറഞ്ഞാൽ രുചി എന്നാണ്. വടയുടെ രുചിയല്ല ലഡുവിന്, പുഴുങ്ങിയ കപ്പയുടെ സ്വാദല്ല കാന്താരി ചമ്മന്തിക്ക്. ചേരുവകൾ മാറുമ്പോൾ, ചേരുവകൾ എന്ന് പറഞ്ഞാൽ അതിൽ കൂട്ടുന്ന കൂട്ട്, മാറുമ്പോൾ സ്വാദും മാറും. പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത പായസത്തിന് മധുരം തന്നെയല്ലേ ഉണ്ടാവും? പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും ചേർത്ത് എണ്ണയിൽ ചുട്ടെടുക്കുന്ന വടക്ക് എരിവുണ്ടാവാനല്ലേ തരമുള്ളൂ? സാമ്പാറും അവിയലും തോരനുമെല്ലാം ഓരോരോ രുചിയല്ലേ? ചേരുവകളിലെ മാറ്റമാണ് സ്വാദ് വ്യത്യസ്തമാക്കുന്നത് എന്ന് ഇപ്പോൾ പിടികിട്ടിയല്ലോ. ആഹാരം പാകം ചെയ്യുന്ന രീതി മാറുമ്പോഴും രുചിയിൽ വ്യത്യാസമുണ്ടാകും. ദോശയും ഇഡ്ഡലിയും ഒരേ മാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ആവിയിൽ വേവിക്കുന്നു, ദോശ കല്ലിൽ ചുട്ടെടുക്കുന്നു. രുചിയിലും ആകൃതിയിലും എല്ലാം വ്യത്യാസം. അരി വെള്ളത്തിൽ വേവിച്ചെടുത്തല്ലേ നമ്മൾ ചോറുണ്ടാക്കുന്നത്? അരി പൊടിയാക്കി ആവിയിൽ വേവിച്ചെടുത്താൽ രുചികരമായ പുട്ട്. തീക്കനലിൽ ചുട്ടു തിന്നുന്ന ചക്കക്കുരുവിൻ്റെ രുചി ഒന്നു വേറെ തന്നെയാണ്. വേവിക്കാതെ കഴിക്കുന്ന ആഹാരങ്ങളും ഉണ്ട്. പഴങ്ങൾ മിക്കവയും അത്തരത്തിലാണ് കഴിക്കുക. അതുപോലെ അവൽ വേവിച്ചും വേവിക്കാതെയും ഭക്ഷിക്കാറുണ്ടല്ലോ. കൊതിയൂർന്ന രുചിയുടെ രഹസ്യം ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കൂട്ടുകാരെ, നമ്മോടിന്ന് പാഠഭാഗത്ത് വായിക്കാൻ പറഞ്ഞ ഭാഗമാണിത്. ഇത് നിങ്ങൾ ഉച്ചത്തിൽ വായിച്ച് നന്നായി അക്ഷരശുദ്ധിയോടുകൂടി വായിച്ച് നിങ്ങൾ ടീച്ചർക്ക് അതിൻ്റെ സൗണ്ട്, അതിൻ്റെ വോയിസ് ക്ലിപ്പ് നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇതാണ് ഒന്നാമത്തെ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം നമ്മോട് പറഞ്ഞിരിക്കുന്നത് കോഴിയമ്മയുടെയും എലിക്കുട്ടന്മാരുടെയും കഥ പൂർത്തിയാക്കാനാണ്. ഇതാ ടീച്ചർ കോഴിയമ്മയും എലിക്കുട്ടന്മാരും എന്ന് പറഞ്ഞിട്ട് കഥയുടെ കുറച്ച് ഭാഗം എഴുതിയിരുന്നു. ബാക്കി ഭാഗം നമ്മോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കളറ് മാറ്റി നീല കളറിൽ കൊടുത്ത നന്മണ, ഇത് നെന്മണി എന്നുള്ളതിൻ്റെ ചിഹ്നം ഇല്ലാത്ത രൂപമാണ്. ഇങ്ങനെ നിറം മാറിക്കൊടുത്ത സ്ഥലത്ത് ചിഹ്നം ചേർത്ത് എഴുതാനും കൂടി പറഞ്ഞിരിക്കുന്നു. ഈ കഥ പൂർത്തിയാക്കുകയും ആവശ്യമായ ചിഹ്നങ്ങൾ ചേർത്ത് കൊണ്ട് എഴുതുകയും വേണം.
കൂട്ടുകാരെ, ഈ കഥ സ്വന്തം രീതിയിൽ എഴുതുക. ഞാൻ ഇവിടെ എഴുതിയതിന്റെ ഒരു രൂപം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കോഴിയമ്മയും എലിക്കുട്ടന്മാരും. ഇതാ ഇവിടെ ഈ കളറ് മാറിക്കൊടുത്തിരിക്കുന്നത് ടീച്ചർ കൊടുത്ത ഭാഗമാണ്. അവിടെ ഞാൻ ചിഹ്നം ചേർത്ത് എഴുതിയിരിക്കുന്നു. കൂട്ടുകാരെ, ആ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കൊന്ന് വായിച്ചു നോക്കാം. കോഴിയമ്മക്ക് കുറേ നന്മണി കിട്ടി. കോഴിയമ്മ നന്മണികൾ വീട്ടിൽ കൊണ്ടുവന്നു. വളർത്തുമക്കളായ എലിക്കുട്ടന്മാരെ വിളിച്ചു. നന്മണി കുത്തി അരിയാക്കാൻ പറഞ്ഞു. അവർ കൂട്ടാക്കിയില്ല. അരി പൊടിക്കാൻ പറഞ്ഞപ്പോഴും മാവ് കുഴക്കാൻ പറഞ്ഞപ്പോഴും എലിക്കുട്ടന്മാർ കേൾക്കാത്ത ഭാവത്തിൽ കളിക്കാൻ പോയി. കോഴിയമ്മ തന്നെ നെല്ലുകുത്തി, അരി പൊടിച്ചു, മാവ് കുഴച്ചു, ശർക്കരയും തേങ്ങയും ചേർത്ത് അട ചുട്ടു. അട വെന്ത മണം വന്നപ്പോൾ എലിക്കുട്ടന്മാർ ഓടി വന്നു. അപ്പോൾ കോഴിയമ്മ ചോദിച്ചു, ആരാ മക്കളെ നെല്ലുകുത്തിയത്? കോഴിയമ്മ. ഇതുവരെയായിരുന്നു ആ കഥയിൽ എഴുതിയിരുന്നത്. ബാക്കി നമ്മൾ ചേർത്ത് എഴുതിയതാണ്. രണ്ടാമത്തെ ചോദ്യം, ആരാ മക്കളെ അരി പൊടിച്ചത്? കോഴിയമ്മ. ആരാ അട ചുട്ടത്? കോഴിയമ്മ. എലിക്കുട്ടന്മാരെല്ലാം കോഴിയമ്മയാണെന്ന് മറുപടി പറഞ്ഞു. എന്നാലേ അടയും കോഴിയമ്മക്ക് തന്നെ. മടിയന്മാരെ കടക്ക് പുറത്ത്. ഇങ്ങനെ പറഞ്ഞു. ആര്? കോഴിയമ്മ എലിക്കുട്ടന്മാരോട് പറഞ്ഞു. ഈ കഥയിലുള്ള ഗുണപാഠം, മടി നമ്മെ ഒന്നിനും കൊള്ളാത്തവരാക്കും. ഇതാണ് ഈ കഥയിലുള്ള ഗുണപാഠം. കൂട്ടുകാരെ, ചിഹ്നങ്ങൾ ചേർത്ത് ഈ കഥ നന്നായി എഴുതി ഇത് ടീച്ചർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. നിങ്ങളുടെ ശേഖര പുസ്തകത്തിൽ നിങ്ങൾ എഴുതി ചേർക്കുകയും വേണം. ഇനി നമ്മുടെ മൂന്നാമത് പറഞ്ഞ പ്രവർത്തനം, പാഠഭാഗത്ത് ടീച്ചർ ഏതാനും ആഹാര സാധനങ്ങളുടെ പേര് എഴുതിയിരുന്നു. പപ്പടം, ഇഞ്ചിക്കറി, അച്ചാർ എന്നൊക്കെ പറഞ്ഞ് കുറേ എഴുതിയിരുന്നു. ഇതിൻ്റെയൊക്കെ പാചകക്കുറിപ്പ് എഴുതി നിങ്ങളെ ശേഖര പുസ്തകത്തിൽ വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും ഇതല്ലാത്തതുമായ ആഹാര സാധനങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ ധാരാളം പഠിച്ചതാണ്. അവയുടെ ഒക്കെ പാചകക്കുറിപ്പ് തയ്യാറാക്കി നിങ്ങൾ വെക്കണം. ഞാൻ ഇവിടെ ഒരു പാചകക്കുറിപ്പ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ മോഡൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ വളരെ ചെറിയ ഒരു പാചകക്കുറിപ്പാണ്. അവൽ കുഴക്കുന്നത്, അവൽ എന്ന് പറഞ്ഞ സാധനം നമുക്കറിയാം അല്ലേ, അത് കുഴക്കുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ ഒരു പാചകക്കുറിപ്പാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അവൽ കുഴക്കുന്നതിന് വേണ്ടി ചേരുവകളായിട്ട് അവൽ, ശർക്കര, തേങ്ങ, ഏലക്കായ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി അത് തയ്യാറാക്കുന്ന വിധം, ഉണ്ടാക്കുന്ന വിധമാണ്, അവൽ കുഴക്കുന്ന വിധമാണ് എഴുതിയിരിക്കുന്നത്. ഒരു പാത്രത്തിൽ അവൽ എടുത്ത് അതിലേക്ക് തേങ്ങയും ശർക്കരയും ചിരകിയതും ഏലക്ക പൊടിച്ചതും ചേർക്കുക. അല്പം വെള്ളമൊഴിച്ച് കുഴക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ്. അവൽ കുഴച്ചത് റെഡി. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല രുചികരമായ നാടൻ ഭക്ഷണമായ അവൽ കുഴച്ചത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കൂട്ടുകാരെ, ഈ പാചകക്കുറിപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പാചകക്കുറിപ്പോ തയ്യാറാക്കി നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ പാഠഭാഗത്ത് പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അറിഞ്ഞു കഴിക്കാമെന്ന് പറഞ്ഞ പാഠഭാഗത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കണം. ഷെയർ ചെയ്ത് നൽകുകയും വേണം. ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം.